എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിപ്പോൾ ഉള്ളത് തൃക്കൈപ്പറ്റ മുക്കംകുന്നുള്ള വണ്ടർ കേവ്സ് അഡ്വഞ്ചർ പാർക്കിലാണ്. ഒരു നല്ല അഡ്വഞ്ചർ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആണിത്. എന്റെ കൂടെ ഉള്ളത് ഡോക്ടർ മഹേഷ്, ഡോക്ടർ മിഥുൻ. നമ്മൾ ഈ പ്രോപ്പർട്ടിയിൽ ആദ്യമായിട്ട് കാണാൻ പോകുന്ന ഈ ദിനോസറിന്റെ ഒരു ഫിഗറുള്ള ഈ റോക്ക് കാണുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ ഏറ്റവും വലിയ പ്രത്യേകതകൾ, ഇതിൽ ഒഴുകി വരുന്ന അരുവി അത് 7.4 ആൽക്കലിൻ വെള്ളമാണ്. അത് വയനാട്ടിലോ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലോ കേരളത്തിലോ തന്നെ അപൂർവമായിരിക്കുന്ന ഒരു സംഭവമാണ്. കൂടാതെ ഇത് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലെ ഫസ്റ്റ് വ്യൂ പോയിന്റ് ആണ്. അത് കൂടാതെ ഈ ദിനോസറിന്റെ സൈഡിൽ കാണുന്ന ഒരു ബേബി ദിനോസർ. പിന്നെ നമ്മൾ ഈ അടുത്ത് കാണുന്നത്, ഇനി അങ്ങോട്ട് മുന്നോട്ട് നീങ്ങുമ്പോൾ കാണുന്നത് നൂറൻ കിഴങ്ങ് എന്ന് പറഞ്ഞൊരു അപൂർവ എന്താ പറയുക, പഴയ കാലങ്ങളിൽ ആദിവാസികൾ ഉപയോഗിച്ചിരുന്ന ഒരു കിഴങ്ങ് വർക്കാണ്. അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ഫൈബർ കണ്ടന്റ് ഉള്ളതാണ്. അത് ആദിവാസികൾക്ക് ക്യാൻസർ ഉണ്ടാകുന്നതിന് കാരണം ഈ ഒരു കിഴങ്ങ് കഴിച്ചിട്ടാണ് പറയുന്നത്. ഇത് സാധാരണ സ്ഥലങ്ങളിൽ ഉണ്ടാകാറില്ല. ഇതൊരു കാട് പോലുള്ള അല്ലെങ്കിൽ എന്താ പറയുക വനപ്രദേശങ്ങളിലൊക്കെയാണ് കാണാറുള്ളത്. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിൽ ഈ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അടുത്ത് നമ്മൾ ഇപ്പൊ ഇതിന്റെ മുമ്പിൽ കാണുന്നത് നമ്മൾ ഈ കാണുന്ന ചെടിയുടെ പേരാണ് ഗരുഡപ്പച്ച എന്ന് പറയുന്നത്. ഗരുഡപ്പച്ചയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഉണങ്ങിയ ഇതിന്റെ ഒരു ചെടി എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും പച്ചയായി മാറും. പറഞ്ഞാൽ അതിന് ജീവൻ നിൽക്കുന്ന ഒരവസ്ഥ. ഒരു അത്ഭുത മരുന്ന് എന്നൊക്കെ പറഞ്ഞ് അതുപോലെ ആയുർവേദത്തിലെ അപൂർവ മരുന്നാണ്. വളരെ റെയറായിട്ടുള്ളൂ. ഇത് പക്ഷിപാതാളത്തിലും ഇവിടെയും മാത്രമേ ഇപ്പൊ വയനാട്ടിലും കേരളത്തിലും കാണുന്നുള്ളൂ. പിന്നെ നമ്മൾ ഇനി ഈ കാണുന്നത് ചന്ദനമരം ആണ്. ചന്ദനമരം എന്ന് പറയുന്നത് ഇവിടെ കുറെ നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടിൽ ഓഫീസിന്റെ അവിടെ നിന്ന് മുതൽ ഉണ്ട്. ഇവിടെ ഈ കാണുന്നതൊക്കെ ചന്ദനമരങ്ങളാണ്. പിന്നെ ഇത് അടുത്ത വ്യൂ പോയിന്റ് ആണ്, സെക്കൻഡ് വ്യൂ പോയിന്റ്, രണ്ടാമത്തെ വ്യൂ പോയിന്റ്. ഇത് ടീ സ്റ്റേറ്റിന്റെ ഒരു വ്യൂ ദൂരെ നിന്ന് കാണാൻ പറ്റും. അവിടെ നമ്മൾ ഇനി അടുത്തത് ഈ കാണുന്ന ഈ സ്ഥലം എന്ന് പറയുന്നത്, ഇവിടുത്തെ ഒരു പ്രത്യേകത, ഈ സ്ഥലത്ത് നോർമലായിട്ട് സ്ഥലത്തിന്റെ ഒരു ക്ലൈമറ്റ് ഫീൽ വരുന്നത് ഇവിടെ വരെ വയനാടിന്റെ നോർമൽ ക്ലൈമറ്റ് ഉള്ളൂ. ഇതിന്റെ ഉള്ളിലേക്കാണ് നമ്മൾ കാണാൻ പോകുന്ന സ്ഥലങ്ങൾ. ആ കാണാൻ പോകുന്ന സ്ഥലത്ത് എല്ലായിടത്തും ഫുള്ളായിട്ടൊരു കൂളിംഗ് അറ്റ്മോസ്ഫിയർ അല്ലെങ്കിൽ ഒരു സെൻട്രലൈസ്ഡ് AC ക്ലൈമറ്റ്. ഈ പ്രോപ്പർട്ടിയുടെ ഏറ്റവും മുകളിൽ വ്യൂ പോയിന്റ് വരെ ഒരു ഫീലിംഗ്, ഇങ്ങനെ ശരിയായ രീതിയിൽ എന്താ പറയുക, ഒരു എയർ കണ്ടീഷനിൽ നിൽക്കുന്ന ഒരു ഫീലിംഗ് ആണ് നമുക്ക് കിട്ടുക. ഇനി നമ്മൾ ഈ മുമ്പോട്ട് നീങ്ങുന്നത് ഈ കാണുന്നത് ആണ് എഗ് റോക്ക്. എഗ്ഗിന്റെ ഷേപ്പുള്ള, അത് മനുഷ്യൻ നിർമ്മിതമല്ലാത്ത അല്ലെങ്കിൽ പ്രകൃതിയുടെ നിർമ്മിതി ആയിട്ടുള്ള എഗ്ഗ് പോലെ 100% എഗ്ഗ് പോലെ തോന്നുന്ന ആ റോക്കാണ് ആ കാണുന്നത്. അടുത്തത് നമ്മൾ കാണുന്നത് ബ്രെഡ് റോക്കാണ്. ബ്രെഡ് റോക്കിന്റെ പ്രത്യേകത ബ്രെഡ് സ്ലൈസ് പോലെ, അതും മനുഷ്യനിർമ്മിതമല്ല, പ്രകൃതിയാൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നതാണ്. ഇനി നമ്മൾ അടുത്ത് പോകുന്നത് ഈ കേവിന്റെ ഫസ്റ്റ് കേവിലേക്ക് നമ്മൾ പോവാണ്. കേവിന്റെ മുമ്പിലേക്ക് നമ്മൾ എത്തുന്നത് അവിടെ പുറത്ത്, നമ്മൾ കേവിന്റെ പുറത്ത് എത്തിയിട്ടുണ്ട്. പുറത്ത് ഉള്ളിൽ നിന്ന് തണുത്ത കാറ്റ് വന്ന് നമ്മളെ വെൽക്കം ചെയ്യുകയാണ്. ഒരു കൂളിംഗ് അറ്റ്മോസ്ഫിയർ ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നാച്ചുറൽ ആയിട്ട് അത് ഒരു തണുത്ത ഒരു AC അറ്റ്മോസ്ഫിയർ, ഒരു ക്ലൈമറ്റ് പുറത്തേക്ക് പുഷ് ചെയ്യുകയാണ്. അപ്പൊ ഈ ആദ്യം ഈ സ്ഥലത്തിന്റെ ബാക്കിയുള്ള ഈ പ്രദേശങ്ങളിലേക്ക് മുഴുവൻ ഇതിങ്ങനെ എപ്പോഴും ഇങ്ങനെ പമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നവർ വരുന്നതുകൊണ്ട് ഈ പ്രദേശം മുഴുവൻ എപ്പോഴും കൂളായിട്ടാണ് നിൽക്കുന്നത്. ഇനി നമുക്ക് ഇതിന്റെ ഉള്ളിലേക്ക് കയറാം. ഇതിന്റെ ഉള്ളിൽ ഈ സൈഡിലേക്ക് നോക്കുമ്പോൾ ഈ അടിയിൽ ഒരു കേവ് ഉണ്ട്. ആ കേവിനുള്ളിൽ കൂടെ ഒരു എക്സ്പ്ലോറിംഗ് സൈറ്റ് ആണ്. ആ സൈറ്റ് താഴെയുള്ള പ്ലാറ്റ്ഫോമിന്റെ അവിടെ നിന്ന് വന്നിട്ട് അവിടെ നിന്ന് നേരെ മുകളിലുള്ള ഈ കേവിന്റെ ഉള്ളിലേക്ക് വന്ന് കയറാണ്. ഈ കേവിന്റെ ഉള്ളിൽ നിന്ന് താഴേക്ക് പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങി ഈ അണ്ടർഗ്രൗണ്ട് കേവ് എക്സ്പ്ലോറിംഗ് കൂട്ടി കൂടെ പോകാം. അത് ഇനി നമ്മൾ നിൽക്കുന്ന ഈ സ്ഥലം എന്ന് പറയുന്നത്, ഇതിന്റെ ഒരു പ്രത്യേകത, ഇത് നമ്മുടെ എൻട്രൻസ് ആണ്, കേവിന്റെ എൻട്രൻസ്. കേവിന്റെ എൻട്രൻസിന്റെ ഉള്ളിൽ നമ്മൾ കയറി. ഇനിയും നമ്മൾ ഈ കാണുന്ന ഈ സൈഡിൽ, അവിടെ ആ സൈഡിൽ ഒരു കേവ് ഉണ്ട്. ആ കേവിലേക്കുള്ള വഴി പുറത്തുകൂടിയാണ്. പിന്നെ അടുത്ത് നമ്മൾ ഇത് കാണുന്ന ഇതിന്റെ ഈ ഇപ്പൊ നമ്മൾ കണ്ടത് ഇടതുവശത്തുള്ള കേവ്, അടുത്ത് വലതുവശത്ത് സൈഡിലും ഒക്കെ അതിനടിയിലും കേവ്സ് ആണ്. ഇനി ഇത് നോക്കുകയാണെങ്കിൽ ഒരു നില മുകളിൽ, 2 നില താഴെ, അടിയിൽ വലിയൊരു ഹാള് കാര്യങ്ങൾ. ഇത് അതിന്റെ 3 നിലയായിട്ട് ഏകദേശം നമ്മൾ കാണുകയാണ് ഇവിടെ. ഇനി ഇതിന്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ ഒരു വിസ്തൃതമായ ഒരു ഏരിയ. ഈ ഏരിയ നമുക്ക് അങ്ങോട്ട് ഇറങ്ങി നോക്കാം. അവിടെ ഇറങ്ങി, ഇതാണ് ഈ ആൽക്കലിൻ വെള്ളമാണ് നമ്മുടെ ഇതിലൂടെ ഒഴുകുന്നു എന്ന് പറഞ്ഞ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു സൈറ്റാണ്. നമുക്ക് ആ വെള്ളമൊക്കെ ഒന്ന് കുടിച്ചു നോക്കാം. വെള്ളമൊക്കെ കുടിച്ച് ഇനി നമ്മളൊരു കാര്യം അടുത്ത് കാണുന്നത്, ഈ ഒരു പാറ ഇരിക്കുന്നത് 2 സൈഡിലും വളരെ ഒരു എന്താ പറയുക, ഒരു ആർക്കിടെക്ട് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്ന പോലെ ഇരിക്കുന്നത്. അതിനൊരു 120ഓളം അടി
120 ഫീറ്റോളം നീളമുണ്ട്. പിന്നെ ഇതിന്റെ സൈഡിൽ ഒരു ചെറിയൊരു ഗ്യാപ്പ് കാണുന്നുണ്ട്. ആ ഗ്യാപ്പിൽ ഒന്നും നമ്മൾ പുറത്തു നോക്കി കാണാനല്ല, നമുക്ക് ഇതിന്റെ ഉള്ളിൽ കയറി നോക്കാം. ഇതിന്റെ ഉള്ളിൽ മുഴുവൻ ഒരു ഹിഡൻ കേവ് എന്നാണ് ഇതിന് പറയുന്നത്. ഇത് ഒരു എത്രമാത്രം വിസ്തൃതി ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. പിന്നെ നമ്മൾ ഇതിന്റെ സൈഡില് റോക്ക് ഫോർമേഷന്റെ ഒരു സംഭവം നമുക്കിവിടെ കാണാൻ പറ്റും. റോക്ക് ഫോർമേഷൻ, ഇങ്ങനെയാണ് റോക്ക് ഫോർമേഷൻ ചെയ്തിരിക്കുന്നത്. നമുക്കിനി അടുത്ത സൈഡിലേക്ക് പറഞ്ഞാൽ ഇത് ഈ സൈഡിലൂടെ കയറി മുകളിലേക്ക് നോക്കുമ്പോൾ ഈ ഒരു ആദ്യം ഈ കണ്ട ഈ ഒരു ഏരിയ കൂടാതെ ഇതിന് മുകളിലേക്ക് തന്നെ ഒരു 3000 സ്ക്വയർ ഫീറ്റിന് മുകളിലായിട്ടുള്ള കേവ് ഏരിയ ഉണ്ട്. ആ കേവ് ഏരിയ നമുക്ക് കാണാം. ഇനി നമുക്കൊരു കാര്യം വേണമെങ്കിൽ ഒരു എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു കേവുകളിൽ കൂടി മുകളിലേക്ക് എക്സ്പ്ലോർ ചെയ്യാം. മുകളിലേക്ക് വന്ന് അടുത്ത കേവിലേക്ക് നമുക്ക് എൻ്റർ ചെയ്യാം. ഓക്കെ, അങ്ങനെ നമ്മൾ മുകളിലെ കേവിലേക്ക് നമ്മൾ എക്സ്പ്ലോർ ചെയ്യുകയാണ്. ഇവിടെ കയറി മുകളിലെത്തി. ഇനി നമ്മൾ കാണുന്നത് ഇത് അടുത്ത സ്റ്റെപ്പിലുള്ള കേവാണ് ആരംഭിക്കുന്നത്. ഈ അടുത്ത സ്റ്റെപ്പിലുള്ള കേവിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു 6 നിലയോളം ഗുഹകളുള്ള സ്ഥലമാണ്. 6 നിലയോളം ഗുഹകളുള്ള. താഴത്തെ കേവ് നമ്മൾ ഫുൾ AC ആയിരുന്നു. അതുപോലെ തന്നെ ഈ മുകളിലെ കേവിലേക്ക് നമ്മൾ പുറത്തേക്ക് താഴത്തെ കേവ് പുഷ് ചെയ്തിരുന്നു, അതിന്റെ എയർ പുഷ് ചെയ്തിരുന്നു. ഇത് പുഷ് ചെയ്യുന്നില്ല, ഇതിന്റെ ഉള്ളിൽ ഫുള്ള് AC ആണ്. ഇനി ഇതിന്റെ ഉള്ളിൽ കൂടി നമ്മൾ കടന്നു പോയി കഴിഞ്ഞാൽ ഇതിൽ 3 പാസേജ് ഉണ്ട് പുറത്തേക്ക് പോകാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഹൈ റിസ്ക് എടുത്തിട്ട് പോകാൻ പറ്റുന്ന അഡ്വഞ്ചർ ഗ്രൂപ്പുകൾക്ക് പോകാൻ പറ്റിയ പാസേജ് ഉണ്ട്. നോർമൽ ട്രക്കേഴ്സിന് പോകാൻ പറ്റിയ പാസേജ് ഉണ്ട്. ഈ ട്രക്കേഴ്സിന് പോകാൻ പറ്റുന്ന ഈ പാസേജിലൂടെ വേണം മുകളിലേക്ക് കയറാം. മുകളിൽ കയറി ഇനി നമുക്ക് താഴേക്ക് ഇറങ്ങാം. താഴേക്ക് ഇറങ്ങി നമ്മൾ താഴെ വന്നു. ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ ഒരു സൈറ്റ് കാണാനുണ്ട്. ഇത് താഴെ ഒരു കേവ് ഉണ്ട്. ആ കേവ് നമ്മൾ കണ്ടു. ഇനി ഇതിന്റെ സൈഡിലായിട്ട് മറ്റൊരു കേവ് ഇതാ കണ്ടു. ഇതിന്റെ ഉള്ളിലേക്ക് വേണം ഇറങ്ങി പോവാം. അപ്പൊ ഒന്ന് ഇറങ്ങി നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. അതൊന്ന് ഇറങ്ങി കണ്ടു. ഇനി നമുക്ക് തിരിച്ച് നമുക്ക് അടുത്ത സൈറ്റിലേക്ക് പോവാം. ഇത് നമ്മൾ മിനി ക്യാമ്പിംഗ് സൈറ്റ് ആണ്. ഒരു 10-30 പേർക്കുള്ള ക്യാമ്പിംഗ് സൈറ്റ് നമ്മൾ കാണുന്നു. ഇത് കണ്ടല്ലേ ഈ കാണുന്നത് ക്യാമ്പിംഗ് സൈറ്റ് ആണ്. അത് കഴിഞ്ഞ് നമ്മളിനി അടുത്ത സ്റ്റെപ്പ് മുകളിലേക്ക് കയറാണ്. കയറി മുകളിലെത്തി. ഇതാ കട്ടിംഗ് റോക്ക് എന്ന് പറയുന്ന സംഭവമുണ്ട്. ഇത് കട്ടിംഗ് റോക്ക് പാറകൾ 2 പൊട്ടി വിരിഞ്ഞിരിക്കുന്നതല്ല, കാരണം മുറിച്ചതുപോലുള്ള പാറകളുടെ ഒരു സൈറ്റാണ് ഈ കാണുന്നത്. ഇതിന്റെ അടിയിൽ ഏതാണ്ട് ഒരു 10-20-25 കേവ്സ് ഉണ്ട്. അതിന് വേറെ ആ സൈഡിലുള്ള വഴി കൂടെ അങ്ങോട്ട് ഇറങ്ങാം. അത് നോർമൽ യാത്രക്കാരൊന്നും അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഇത് ഇവിടുന്ന് കാണുക മാത്രമാണ് ചെയ്യുന്നത്. വീണ്ടും നമ്മൾ മുന്നോട്ട് നീങ്ങുമ്പോൾ ഇതിന്റെ സൈഡിൽ കാണുന്ന മരോട്ടി എന്ന് പറഞ്ഞ വളരെ അപൂർവമായ ഒരു മരുന്നിന്റെ വർഗത്തിൽപ്പെട്ട ഒരു മരമാണ്. ഇതിന്റെ കായകളൊക്കെ കാണാം. ഇനി നമുക്കിവിടെ ഈ ഒരു ഗർത്തം പോലുള്ള സ്ഥലമുണ്ട്. കാരണം അതൊക്കെ ഒരു പഴയ കാലങ്ങളിൽ ഏതോ കാലഘട്ടങ്ങളിലുണ്ടായ രൂപാന്തരീകരണമാണ്. ഇനി നമുക്ക് മുകളിലേക്ക് കയറാം. മുകളിലേക്ക് കയറി ഇതാ ഇങ്ങോട്ട് പോയിട്ട് ഈ വരുന്ന ഈ സ്ഥലത്ത് ഈ ക്രീപ്പേഴ്സിന്റെ അടുത്ത് നമുക്ക് നോക്കാം. ആ ക്രീപ്പേഴ്സിനെ സൈഡിൽ നിന്നൊരു ഫോട്ടോ ആയിട്ട് വേണം എടുക്കാം. എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ഇതിന്റെ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്. ആ ഗ്യാപ്പിലൂടെ നമ്മൾ നേരെ പോകുന്നു. ഇനി നമ്മൾ അടുത്ത കേവ് ഏരിയയിലേക്ക് പോവാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയ ഒരു സൈറ്റിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഇത് നമ്മളവിടെ അതിന്റെ വീണ്ടും ഒരു ചെറിയ ഗ്യാപ്പിലൂടെ കയറി മുകളിലേക്ക് ചെന്നു. അപ്പൊ അവിടെ കുറെ വള്ളികളും ഇങ്ങനെ എന്താ പറയുക ഇഞ്ച ശരിക്കും ഒരു മരത്തിന്റെ വള്ളിയുടെ വലിപ്പമുള്ള വള്ളികളാണ് നിങ്ങൾ കാണുന്നുണ്ട് ഈ കാണുന്നത്. ഇവിടെ നമ്മൾ നേരെ ഇനി അവിടെ നിന്ന് എല്ലാവരും ഇവിടെ കയറി നിന്ന് ഇനിയിപ്പോ അടുത്ത് നമ്മൾ കാണുന്നത് ഒരു പാറയുടെ മുകളിൽ നിൽക്കുന്ന ഒരു പേരാലിൽ നിന്നാണ് ആ മരത്തിന്റെ പേര്. ഏകദേശം 100-300 അടിയോളം ഹൈറ്റുള്ള ഒരു മരമാണ്. ആ മരത്തിന്റെ ചോട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അതിന്റെ സൈഡിലുള്ള മറ്റു കാഴ്ചകൾ കാണാം. നമ്മൾ അവിടെ നിന്ന് ഇനി ഈ കാഴ്ചകളൊക്കെ കണ്ടു. ഇനി നമ്മൾ അവിടെ നിന്ന് തിരിച്ച് ഇറങ്ങി വന്നു. ഇനി നമ്മൾ അടുത്തൊരു സ്ഥലത്തേക്ക് പോവാണ്. ഇത് കുറെ കിഴങ്ങുകൾ കാണാം. ആ കിഴങ്ങുകളുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ വെജിറ്റേഷൻ എന്ന് പറയുന്നത് എല്ലാ സ്ഥലങ്ങളിലും വരൾച്ച വന്ന് കരിഞ്ഞു പോയാലും ഈ കിഴങ്ങുകളുള്ള ഈ ചെടികളൊന്നും ഒരിക്കലും നശിക്കാറില്ല. പഴയ ഒരു 10 വർഷം മുമ്പ് വലിയ വരൾച്ചയൊക്കെ ഉണ്ടായപ്പോഴും മറ്റുള്ള സ്ഥലങ്ങൾ കഴിഞ്ഞു പോയപ്പോഴും നമ്മുടെ ഈ സ്ഥലങ്ങളിൽ ഒരു ചെടി പോലും നശിച്ചിട്ടില്ല. ഇനി അതിന്റെ ക്രീപ്പേഴ്സ് ഇങ്ങനെ നീണ്ടു വരുന്നുണ്ട്. അങ്ങനെയുള്ള ഈ കാഴ്ചകളൊക്കെ നന്നായിട്ട് കാണാൻ പറ്റും. ഓക്കെ, അടുത്ത് നമുക്ക് ഇതിന്റെ ഇവിടെ ഒരു കേവ് ഉണ്ട്. ആ കേവിലേക്ക് നമുക്കൊന്ന് ഇറങ്ങി നോക്കാം. ഈ കേവില് താഴെ ഇറങ്ങി. ഈ കേവിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ പേര് ഫോഗ് ഫോമിങ് കേവ് എന്നാണ്. ഫോഗ് ഫോമിങ് കേവ് എന്ന് പറയുമ്പോൾ അടിയിൽ നിന്ന് ഇങ്ങനെ മഞ്ഞ് കട്ടകട്ടയായിട്ട് വരുന്നു. അത് നല്ല ലൈറ്റ് വരുന്ന സമയത്താണ് ഏറ്റവും നന്നായിട്ട് അത് ഫോക്കസ് ചെയ്ത് കാണാൻ പറ്റുക. 10 നില ഗുഹയാണത്. ഒരു 10 നിലയായിട്ട് ഗുഹയാണ്. അടിയിലേക്കാണ് നമ്മൾ കാണുന്ന, മുകളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇതിന്റെ അടിയിലേക്ക് കാണുന്നത്. ഓക്കെ, പിന്നെ അതിന്റെ വേറെ പ്രത്യേകത ഇതിന്റെ തൊട്ട് താഴെ മരമുണ്ടായിരുന്നു എന്ന് പറഞ്ഞ സ്ഥലത്തിന് താഴെയാണ് നമ്മുടെ സെക്കൻഡ് എക്സ്പ്ലോറിംഗ് സൈറ്റുകളുണ്ട് നമുക്കിവിടെ.
സെക്കൻഡ് എക്സ്പ്ലോറിംഗ് സൈഡ് അതിന്റെ താഴെയായിരുന്നു. ഇനിയിപ്പോ ഇതിന്റെ ഉള്ളിൽ കൂടെ ഒരു എക്സ്പ്ലോറിംഗ് സൈഡ്